ഇപ്പൊ ഡാം തുറന്നിട്ടുണ്ട് കേട്ടോ. ആ ഡാം തുറന്നേന്റെ ആണ് കേട്ടോ. എന്ത് രസാ നോക്കിയേ മോനെ. അമ്മോ കിടന്നു വരൂ. ആ ചേട്ടൻ കുറച്ച് മനുഷ്യത്തുള്ള ചേട്ടൻ കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ. നമുക്ക് ഇപ്പൊ നട തിരിച്ചാലോ. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിതാ മൂന്നാർ എത്തി. ഓൾറെഡി നിങ്ങൾ ലാസ്റ്റ് വ്ളോഗ് കണ്ടിട്ടുണ്ടാവും. ഞങ്ങള് അങ്കമാലി ടു മൂന്നാർ വരുന്ന വ്ളോഗ് ഓൾറെഡി ചെയ്തു. ഇനിയുള്ള വ്ളോഗ് ഇവിടെ വന്നതിന് ശേഷം ഒരു ഫ്രഷ് ആയിട്ട് ചെയ്തു. അപ്പൊ എന്തായാലും ഇനിയുള്ള വ്ളോഗ് അങ്ങോട്ട് മൂന്നാറിലുള്ള കംപ്ലീറ്റ് വ്ളോഗ് ആയിരിക്കും. എന്തായാലും മിസ് ചെയ്യാതെ എല്ലാവരും കാണാം, സ്കിപ്പ് ചെയ്ത് കാണാം. ഓക്കെ, നമ്മുടെ റൂം കണ്ടോ ഗൈസ്, അടിപൊളി റൂം ആട്ടോ നമുക്ക് കിട്ടിയത് കണ്ടേ. അപ്പൊ ഏതായാലും നമ്മളിതാ ഇറങ്ങി ഗൈസ്. നമ്മൾ വന്ന വണ്ടി നമ്മൾ കാണിച്ചില്ല. നമ്മൾ വന്ന i20 സ്പോർട്സ് അല്ലേ ഇത്. സംഭവം അടിപൊളിയായിട്ടുണ്ടോ? യാത്ര ചെയ്യാനായാലും ഒക്കെ സുഖമുണ്ട്. i20 വേറെ എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടൊരു വണ്ടിയായിരുന്നു i20. ഞാൻ ബാക്ക് പറഞ്ഞു തരടാ, വേണമെങ്കിൽ വാ. ഓക്കെ, നമ്മൾ ചെക്കൻ്റെ വണ്ടി എടുക്കുന്നുണ്ട്. ഇനി നേരെ നമ്മൾ വണ്ടി എടുത്ത് പോകുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. ഇപ്പൊ കുറച്ച് ചൂട് ഫീൽ ചെയ്യുന്നില്ലേ? ലൈറ്റ് ആയിട്ട് അല്ലേ? ആ റൂമിന്റെ ഉള്ളിൽ എന്തിനാണ് ഐസ്? കാല് എന്താ ചെരുപ്പിടാ, നമുക്ക് നിക്കാൻ കഴിയുന്നില്ല. ശരിക്കും പറഞ്ഞ ഒരു ഊട്ടി, ഒരു ഏകദേശം ഒരു ഊട്ടി പോലെ തോന്നുന്നു നമുക്ക്. തമിഴ്നാട് സ്റ്റൈല് ഏകദേശം സെയിം തന്നെ, തമിഴ്നാട് സ്റ്റൈല്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? ഇവിടെയുള്ള കൺസ്ട്രക്ഷനും സംഭവങ്ങളെല്ലാം പണ്ട് ബ്രിട്ടീഷുകാരുടെ ആയിരുന്നു. ഊട്ടിയും സെയിം ആണ്, ബ്രിട്ടീഷുകാരുടെ ആണ് എല്ലാ സംഭവവും. ആ ഒരു പാറ്റേൺ ഒക്കെ ഒരേപോലെ അല്ലേ? അങ്ങനെ നമ്മൾ നല്ല റോട്ടിലേക്ക് കേറിട്ടോ. നമുക്ക് ആ റൂമിലേക്ക് പോണ വഴി കുറച്ച് മോശം, പക്ഷെ റൂം അടിപൊളിയാണ്, കുഴപ്പമില്ല. അവര് രാത്രി ക്യാമ്പ് ഫയർ കൂടെ സെറ്റ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടെ ഉണ്ടെങ്കിൽ പൊളിക്കുന്നുണ്ടോ? ഞങ്ങള് വഴി തെറ്റി, ഞങ്ങളൊക്കെ ഹോട്ടലിൽ തിരഞ്ഞെത്തിയ സ്ഥലം കണ്ടോ. സംഭവം മൂന്നാറില് പോളി മാർക്കറ്റിലേക്ക് എത്തി. എവിടെ ഒരു ഹോട്ടലില്ലാന്ന് ആകെ എല്ലാരും പറഞ്ഞ ഈ ഹോട്ടൽ ഏതാണ്? ഗുരുഭവൻ. അതാണ് അടവും. കെഎല് വണ്ടി കാണുമ്പോ ആ കെഎല് വണ്ടി ശരിക്കും കേരളത്തിലാണ്, പക്ഷെ തമിഴ്നാട്. ഓക്കെ, കണ്ട കറക്റ്റ് തമിഴ്നാട്. ആൾക്കാർ വരെ തമിഴ്നാട് കംപ്ലീറ്റ് നോക്കിയാ തമിഴ്നാണ്. ഡ്രസ് നോക്ക് എന്റെ പെണ്ണം. ചേട്ടാ ഒന്ന് സൈഡ് ആക്കട്ടെ. അങ്ങനെ നമ്മളിതാ കൊറേ നേരം തിരഞ്ഞു നടന്ന ഒരു ഹോട്ടൽ കിട്ടി. ഹോട്ടൽ അൽ ബുഹാരി, ഇതാണ് ഹോട്ടൽ കേട്ടോ. ഇവര് നോക്കട്ടെ. അമ്മോ കടന്നു വരൂ, ഹോട്ടലിലേക്ക് കടന്നു വരൂ. ആദ്യം പോയിട്ട് എന്താ വെച്ചാ കഴിക്കാതെ? ഓ, വെള്ള ഐസാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ ബീഫ് ബിരിയാണി ആദ്യം ഇത് ആദ്യം നമുക്കിത് കഴിക്കാം. ചിരിച്ചു പിടിക്കുക. അമ്മൂസിന് അമ്മൂസിന് ബിരിയാണി തട്ടി കൊടുക്കട്ടെ. അടിപൊളി ബിരിയാണി ആ. ഓക്കെ, ആ കഴിക്കേ. ഇതിന്റെ എക്സ്പ്രഷൻ കണ്ടോ? നല്ല ബീഫ്. നമ്മള് ഫുഡൊക്കെ കഴിച്ചിറങ്ങിയതാ. അമ്മൂസിത അവരപ്പുറത്തുണ്ട് കേട്ടോ. പോരും ഇവിടെ കണ്ടു കഴിഞ്ഞാൽ തമിഴ്നാട് ഒരു ലുക്ക് ഉണ്ടെങ്കിലും ഫുഡൊക്കെ കേരളത്തിലെ സെയിം സംഭവം അല്ലേ. അമ്മൂസെ, കേരള ഫുഡിന്റെ ടേസ്റ്റ് ആയിരുന്നു, പക്ഷെ എക്സ്പെൻസ് ഭയങ്കര. ഫുഡിന്റെ കാര്യത്തിൽ ഒരു ബിരിയാണിക്ക് വരുന്നത് 180 രൂപ അല്ലേ. അപ്പൊ മൂന്നാർ വരുന്നവരൊക്കെ ഫുഡിന്റെ, അതായത് നിങ്ങൾ ട്രാവലിലെ, അതായത് പെട്രോളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും. റൂമും കുഴപ്പമില്ലാതെ കിട്ടും, പക്ഷെ ഫുഡിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് കയ്യിൽ കുറച്ച് കരുതിയിട്ട് വന്നു കേട്ടോ. ഏതായാലും ഞങ്ങൾ നോക്കട്ടെ. ഇനിയിപ്പോൾ എന്തായാലും കുറച്ചൊക്കെ ഒന്ന് കറങ്ങിയിട്ട് റൂം പോയിട്ട് നാളെയാണ് നമ്മൾ മെയിൻ ആയിട്ടുള്ള വീഡിയോസൊക്കെ വരുന്നത്. നാളെ എന്തായാലും നമ്മളെല്ലാം ഒരുപാട് സ്ഥലങ്ങൾ കാണിക്കാനുണ്ട്, ഒക്കെ നാളെ നമ്മൾ കാണിക്കും. ഓക്കെ ഗൈസ്, ഇവിടെ കണ്ടോ കംപ്ലീറ്റ് ജീപ്പുകളാട്ടോ. നോക്ക് ഫുള്ള് ജീപ്പുകളാട്ടോ ഈ ഭാഗം നോക്ക് കേട്ടോ. അല്ലേ, ഓഫ് റോഡ് പോലെ വണ്ടികളായിരിക്കില്ലേ. മലയല്ലേ ഇവിടെ, അതുകൊണ്ടായിരിക്കും ഇത്രയും ഐസ് നോക്കുക. ഏകദേശം എന്തോ ഇവിടെ ഇവിടെ എന്തോ ഗാർഡൻ. ആ ഇതാണ് ഗാർഡൻ അല്ലേ. കയറി കയറോ, കയറണേ കയറാം. ഓക്കെ, അപ്പൊ നമ്മൾ വന്നിട്ട് ഒരു ഗാർഡന്റെ അടുത്ത് എത്തി. എന്തോ ഒരു ഗാർഡൻ ആണ്, ഏതാ എല്ലാരും ഓരോരുത്തരും ഓരോ വഴിക്കാണ്. ഒന്ന് റോഡിന്റെ സെന്റർ, ഒന്ന് സെന്ററിൽ, ഒന്ന് അപ്പുറത്ത്, ഒന്ന് ഇപ്പുറത്ത്. അപ്പൊ ഒരു ഗാർഡൻ കാണുന്നുണ്ട്, ഒന്ന് കേറി നോക്കട്ടെ നമുക്ക്. 50 രൂപയോ? 50. ഇവിടെ ഒരു ഒന്നുമില്ല, കുറച്ച് ചെടികള് സമ്മതിച്ചു. കൊറേ കുഴപ്പമൊന്നുമില്ല ചെടികള്. അത് അത് കാണണമെങ്കിൽ മാത്രം 50 രൂപ. അത് മേടിക്കണമെങ്കിൽ പൈതറയും കൊടുക്കണ്ടേ. നമുക്ക് പോകാം, നമുക്ക് നല്ല ഡാമിലും പൊട്ടി ചാടാം കാണാം. ഇവിടെ കണ്ടോ കരിക്ക് ചെത്തിട്ടേക്ക് നോക്ക്. അത്യാവശ്യം കരിക്ക് സെയിലാവുന്നൊരു സ്ഥലമാട്ടത്. പിന്നെ അതാ ചോളം. ചോളം പിന്നെ അറിയാലോ, ഇത് ഇവിടെ ചുടുന്നത് ഇതിൽ വെച്ചിട്ടാ തോന്നുന്നുണ്ട് കേട്ടോ. ഓ ചുട്ടത്, പിന്നെ അതാ വേവിച്ചതുണ്ട്, രണ്ടുണ്ട് കേട്ടോ. അമ്മൂസേ ഒരു കിളിക്കൂട് വാങ്ങിത്തട്ടെ. കിളിനടെ ഓക്കെ ഐസ്, കിളിക്കൂട് ചിരട്ട കൊണ്ടും ചകിരി കൊണ്ടും ഉണ്ടാക്കുന്നത്. അപ്പൊ അവര് പറഞ്ഞ 50 രൂപയാണ്. നമ്മുടെ നാട്ടിൽ എത്ര നാരൽപ്പാനിക്ക് എത്രയാ? 30 രൂപ. ഇവര് ഇവര് ഹിന്ദിക്കാരത്തെല്ലാം നടക്കും, മലയാളീസിനടുത്ത് ഒന്നും നടക്കൂല. എന്നിട്ട് ഇവര് ഹിന്ദിക്കാരെ പറ്റി ഇവര് മനുഷ്യത്തെ കാണിക്കണ്ടേ. ഫുഡും കോസ്റ്റ്ലി. റൂം മാത്രം നമുക്ക്. ആ ചേട്ടൻ കുറച്ച് മനുഷ്യത്തുള്ള ചേട്ടൻ കേട്ടോ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ, നമുക്ക് ഇപ്പൊ തിരിച്ചാലോ, ഞാൻ എപ്പോഴും പോവാനോ. ഇവിടെ മെയിൻ എന്ന് പറഞ്ഞാണ്ടല്ലോ ഓരോ സ്ഥലങ്ങളാണ് നമ്മൾ പോണ ഓരോ വഴികളാണ് ഇവിടെ ഏറ്റവും രസം കാണാം. ഇല്ലടാ എന്താ രസം നോക്ക്, ഭംഗി മൂന്നാറിന്റെ ഭംഗി എന്ന് പറയുന്നത് ലാൻഡ്സ്കേപ്പ് അതാണ്. എന്നാ രസം നോക്ക് കാണാന്, നോക്ക് നല്ല രസമുള്ള ഒരു വഴി ഇങ്ങനെ വന്ന് വിളഞ്ഞ എന്ത് രസം നോക്കില്ല. ഈ ഒരു ഭാഗം കാണാന് നല്ല രസമുള്ള സ്ഥലമാട്ടോ, കംപ്ലീറ്റ് അടിപൊളി സ്ഥലം. സ്കൂളുണ്ടോ? നല്ല രസമുണ്ടല്ലേ. ഇങ്ങോട്ടോ ഗൈസ്, അടിപൊളി സ്ഥലം. വീണ്ടും നമ്മളൊരു അടിപൊളി സ്ഥലത്തേക്ക്. ഇവിടെ കുതിരയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്, അതാ കാണുന്നതാണ് കേട്ടോ തേയിലേന്റെ ഫാക്ടറി, നമ്മുടെ ചായപ്പൊടി. അവിടെ കാണാൻ പറ്റുമോ അല്ലേ? എനിക്ക് തോന്നുന്നു അവിടെ എന്തോ എക്സിബിഷൻ പോലത്തെ. ശരി ശരി ശരിയാ, എന്തോ സ്കൂൾ ബസ് ഒക്കെ കാണുന്നു. നമുക്ക് കേറിയോ, ഒരു ഫാക്ടറി കാണുന്നുണ്ട് അവിടെ, നമുക്ക് പോയോക്കാം. ഇപ്പൊ കേരള ബസ് കണ്ടുകഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചറിയില്ല, ഒരു വര കണ്ടാലും തിരിച്ചു പെട്ടെന്ന് അറിയാം. വരയായി ഫുള്ള് യൂണിഫോം ആയതുകൊണ്ട്, ഫുള്ള് യൂണിഫോം ആയതുകൊണ്ട് അല്ലേ. അപ്പൊ നമ്മള് വന്നിട്ടുള്ളത് ഇപ്പോ ടീ ഫാക്ടറിയിലാണ് കേട്ടോ, മൂന്നാറ് ടീ ഫാക്ടറി. ഓക്കെ, നമ്മളിങ്ങനെ പോണ വഴിക്ക് കണ്ടപ്പോ ഒന്ന് കയറാന്ന് വെച്ചു. ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ, ഞാൻ കാണിച്ചുതരാം, ജസ്റ്റ് ഇറങ്ങി കാണിച്ചുതരാം. ഇതാണ് ടീ ഫാക്ടറി കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ബസ്സൊക്കെ കിടക്കാണ്ടപ്പോ ഞങ്ങൾ നിർത്തി നോക്കിയതാണ്. ശരിക്കും പറഞ്ഞാല് ഇതിൻ്റെ ഉള്ളിൽ എന്താണുള്ളത് ഇപ്പോഴും ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല, എന്തായാലും കയറി നോക്കിയാലേ അറിയാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്കിതാ ഇതിലാണ് എൻട്രൻസ് കേട്ടോ, നമുക്കൊന്ന് കയറി നോക്കാം എന്താണെന്നുള്ളൊന്ന് കയറി നോക്കാം. ഓക്കെ, കയറണ്ടല്ലോ. ജസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ എന്താണെന്ന് അറിയാം, ഈ തിരക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് നിർത്തി വെക്കുക. സംഭവം ടീ ഫാക്ടറിയാണ്, പക്ഷേ നമുക്ക് ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് അടുത്ത് വെച്ച് കാണാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ, ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കത് കാണാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ കയറുന്നില്ല കേട്ടോ, ഇവിടെ നമുക്ക് ഒറിജിനൽ ചായപ്പൊടി കിട്ടുന്നുള്ളതാണ് കേട്ടോ. എന്നാ പോയാലോ. ഓക്കെ, അപ്പൊ നമ്മള് ജസ്റ്റ് ഒരു ബിൽഡിംഗ് കണ്ടു, കുറെ ആൾക്കാരെ കണ്ടു, കൂട്ടം കണ്ടു, അങ്ങനെ കയറി വെക്കുന്നതാണ്. പക്ഷെ നമുക്ക് ഇതിന്റെ ഉള്ളില് വലുതായിട്ടൊന്നും കാണാനില്ല, നമ്മള് ഗ്ലാസ് വഴി നമുക്ക് ഈ ചായപ്പൊടി എങ്ങനെ ഉണ്ടാക്കുന്നത് കാണാൻ മാത്രമേ കഴിയുള്ളൂ. അത് വെറുതെ വേണ്ടാന്ന് വെച്ചാൽ ഞങ്ങൾ ഇറങ്ങി അവിടെ നിന്ന്. ഓക്കെ, അപ്പൊ നമ്മളിതാ ഇനി താഴേക്കല്ല, ഇതിലല്ല റൂട്ട്. അപ്പൊ ഗൈസ്, നമ്മളിതാ ഒരു ഡാമിലേക്കാണ് ഇപ്പൊ എത്താൻ പോകുന്നത്. എന്റെ പൊന്ന അടിപൊളി, ഓ ബോട്ടിംഗ് ഒക്കെ ഉണ്ടല്ലോ അവിടെ. സംഭവം അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കരുത് മക്കൊന്നും. അതെന്താന്ന് അറിയാം, അവര് ബിസിനസ് നമ്മള് തകർക്കല്ല, പക്ഷെ അവര് ഊതി വീർപ്പിക്കുന്ന സംഭവമാണ്. അപ്പൊ അതാ നമ്മളിത് പാർക്കിങ്ങിൽ എത്തിട്ടോ, അതാണ് ഇതിന്റെ ഒരു പാർക്കിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതാ ഇറങ്ങി. ഓക്കെ, അപ്പൊ അവിടെ ജെറ്റ്സ്കി എന്നുള്ളതിന് പറയാ, ജെറ്റ്സ്കി എന്ന് പറഞ്ഞ സാധനമാണ് കേട്ടോ. അത് വെള്ളത്തിലോടിക്കുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ. അതായത് ഇതാണ് നമ്മുടെ ഡാം, നിങ്ങളിത് കണ്ടോക്ക്, എന്നാ അടിപൊളി ഡാമാ നോക്ക് എന്റെ പൊന്നു. അപ്പൊ ഇതാണ് സംഭവം, ജെറ്റ്സ്കി അല്ല അതിന്റെ പേര്. അപ്പൊ ഇതാണ് സംഭവം കേട്ടോ, ഔ എന്റെ മോൻ അടിപൊളിയേ, ഇത് സംഭവം അടിപൊളി കേട്ടോ. ആ പോയിട്ടോ, ഭാഗ്യ കേട്ടോ അങ്ങോട്ട് കയറിയത്. ആ പോയിക്കോട്ടോ എന്റെ മോൻ, ആ വരണം പോയിക്കോ, കറക്റ്റ് നോക്കോ എന്റെ മോനെ അടിപൊളി. അപ്പൊ അങ്ങനെ നമ്മൾ ഇത് കഴിഞ്ഞു, അത് കണ്ടു, നമ്മൾ കാണുന്നുള്ളൂ കേട്ടോ, കേറുന്നില്ല. കാരണം വെച്ചാൽ അതൊക്കെ റിസ്ക് ആണ്, റിസ്ക് എടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. എന്നെ അടിപൊളി ഡാമാന്ന് കണ്ടോ നിങ്ങൾ എന്റെ പൊന്നു. അപ്പൊ ഇതാണ് മാട്ടുപ്പെട്ടി ഡാം കേട്ടോ. ഓക്കെ, ഇപ്പൊ ഡാം തുറന്നിട്ടുണ്ട് കേട്ടോ, ആ ഡാം തുറന്നതിന്റെ ആണ് കേട്ടോ. എന്ത് രസം നോക്കിയേ, കണ്ടില്ലേ അടിപൊളി. ഞങ്ങൾ ശരിക്കും ദാ ഇതിലേ ഇങ്ങനെ നടന്നു വന്നിട്ട് ഇങ്ങനെ വന്ന് ഇവിടെ നിന്ന് കാണാം. ശരിക്കും അത് നേരത്തെ ഞങ്ങൾ അവിടെ വന്നിട്ട് താഴേക്ക് വീഡിയോ എടുത്തിട്ടോ. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഇതിലെ ഇങ്ങനെ പോകുന്ന ഞങ്ങൾ വീഡിയോ എടുത്താണ്. എന്ത് രസം നോക്കിയാ കാണാനെ അടിപൊളിയിലേ എന്റെ മോളെ അടിപൊളി. ഇനിയിപ്പോ റൂം പോലേ, റൂം പോലേ. ഓക്കെ, ഇനിയിപ്പോ നമ്മള് നേരെ റൂമിൽ പോകട്ടോ, കാരണം ഇനിയിപ്പോ വൈകുന്നേരം ആയില്ല, ഇനിയിപ്പോ നമുക്ക് ലൈറ്റിംഗ് കുറയും. അപ്പൊ വ്ളോഗ് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് കാണുന്നത് നിങ്ങൾക്ക് തന്നെ ചടച്ചു പോകും. അപ്പൊ ഏതായാലും ആ ഒരു അവസരം ഞങ്ങൾ വരുത്തി വെക്കുന്നില്ല, ഞങ്ങൾ ഇറങ്ങുകയാണ്. ഓക്കെ.